ഹായ് ഹലോ ഡോക്ടർ, വെൽക്കം ടു ദ ഷോ. അപ്പൊ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ ജോസ് ഗുഡ്വിൽ ആണ്. സീനിയർ പീഡിയാട്രീഷ്യൻ ആണ്. ലൂർദ് ക്രിസ്തു ജയന്തി ഹോസ്പിറ്റലിലെ സീനിയർ പീഡിയാട്രീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ ഡോക്ടർ, വെൽക്കം ടു ദ ഷോ. മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഞാൻ ഡോക്ടറോട് കുറച്ച് മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു പ്രശ്നമുള്ള സംഭവമാണ് ഇത്. ചുമ, ജലദോഷം, പനി. അവർ സ്കൂളിൽ പോകുന്ന ഒരു ടൈം. ഇപ്പൊ എല്ലാവരും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് ടെൻഷൻസ് വരേണ്ട ഒരു ടൈം ആയിരുന്നു അല്ലെ ശരിക്കും ഡോക്ടറെ? തീർച്ചയായും എല്ലാ മഴക്കാലത്തും ഈ മൺസൂൺ സീസണില് കുട്ടികൾക്കുള്ള ചുമ, പനി, ജലദോഷം ഇതെല്ലാം വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ പകർച്ചവ്യാധികളാണ് കുട്ടികളെ കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഈ പകർച്ചവ്യാധികൾ എന്തുകൊണ്ട് മഴക്കാലത്ത് കൂടുതലായി കാണുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം ഏജന്റും ഹോസ്റ്റും എൻവയോൺമെന്റും ഇത് മൂന്നും തമ്മിലുള്ള ഒരു അന്തർധാര അവിടെ സജീവമാണ്. എന്ന് പറയുമ്പോൾ ഏജന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രോഗാണുക്കൾ, അതായത് ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗാണുക്കൾ. ഹോസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കൊച്ചുകുട്ടികൾ, അവരുടെ പ്രതിരോധ ശേഷി ഈ മഴക്കാലത്ത് കുറച്ച് കുറഞ്ഞിരിക്കും. കാരണം അവരുടെ മെറ്റബോളിക് റേറ്റ് ഒക്കെ ഇപ്പോൾ കുറവായിരിക്കും. അതുകൊണ്ട് അവരുടെ പ്രതിരോധ ശേഷി കുറവായിരിക്കും. ഈ അന്തരീക്ഷത്തിൽ ഈ താപനില കുറയുന്നതും പിന്നെ ഈ ഹ്യൂമിഡിറ്റി, മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ കൂടുന്നതും കാരണം ഈ രോഗാണുക്കളൊക്കെ 100 മടങ്ങ് കൂടുതലായിട്ട് പെരുകും ഈ മഴക്കാലത്ത്. അപ്പോ ഈ അവസ്ഥയില് ഈ രോഗാണുക്കൾക്ക് കിട്ടുന്ന ഒരു അവസരം പോലും ഒരു പാഴാക്കില്ല കുട്ടികളെ ആക്രമിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് കൂടുതലായിട്ട് ഈ വൈറൽ ഡിസീസ് ഒക്കെ കൂടുതൽ കുട്ടികൾ കാണുന്നത്. ഓക്കെ, അവർ വീട്ടിലിരുന്നാലും ഈ ഒരു സമയം ഇങ്ങനത്തെ കുറെ കാരണങ്ങൾ തന്നെ ആയിരിക്കോ അവരുടെ ഇടയിൽ ഇപ്പൊ വീണ്ടും ഈ ചുമയും ജലദോഷവും ഒക്കെ കൂടുതലായിട്ട് വരാനുള്ള ഒരു കാരണം? വീട്ടിലിരിക്കുമ്പോഴും അതുപോലെ തന്നെ പല മാനദണ്ഡങ്ങൾ പാലിക്കുമ്പോഴും കുട്ടികളുടെ രോഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരാറുണ്ട്. പക്ഷേ വേറൊരു കാര്യം നമ്മൾ ആലോചിക്കണം. കാരണം ഇപ്പൊ ലോക്ക്ഡൌണും മൺസൂണും കൂടി ഒരുമിച്ച് വരുമ്പോൾ മിക്കവാറും എല്ലാവരും വീട്ടിൽ ഈ പറഞ്ഞ പോലെ വെന്റിലേഷൻ ഒക്കെ കുറഞ്ഞ റൂമിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രോഗാണുക്കളുമായിട്ടൊരു സമ്പർക്കം കൂടുതൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല നമ്മൾ വീടിന്റെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ മാസ്ക് ധരിക്കലൊന്നുമില്ല, പിന്നെ സാനിറ്റൈസർ ഉപയോഗിക്കലൊന്നുമില്ല. അപ്പൊ അതും കൂടുതലായിട്ട് രോഗാണുക്കളുമായിട്ടുള്ള ഒരു അടുപ്പം ഇവർക്കുണ്ടാകും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ രോഗവാഹകരായ നമ്മുടെ ചേട്ടന്മാരും അച്ഛനും അമ്മമാരൊക്കെ ഉണ്ട്. അവരുമായിട്ടുള്ള സമ്പർക്കം ഈ പറഞ്ഞ പോലെ അവരിൽ നിന്ന് അവർക്കൊരു പക്ഷേ രോഗം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരിൽ നിന്നും കുട്ടികൾക്ക് രോഗം കിട്ടും. അപ്പൊ ഇതുകൊണ്ടൊക്കെ ഈ ലോക്ക്ഡൌൺ ഉണ്ടായാലും കുട്ടികൾക്കുള്ള അസുഖങ്ങൾ ഉണ്ടാവും. പക്ഷേ എണ്ണം അത്ര അധികം ഇപ്പൊ കാണുന്നില്ല എന്ന് മാത്രം. ഡോക്ടർ, എന്നിരുന്നാലും ഇപ്പൊ പാരന്റ്സ് ശരിക്കും വീട്ടിനകത്ത് ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആയിട്ട് കുട്ടികളുടെ കാര്യത്തിൽ ഇരിക്കുന്ന പാരന്റ്സ് ആണ്. എല്ലാവരും മിക്കവാറും വീട്ടിൽ തന്നെയാണ്. അപ്പൊ അവരെടുക്കേണ്ട ഒരു പ്രിക്കോഷൻസ് കുട്ടികളുടെ കാര്യത്തിൽ, ഇങ്ങനെ ഈ ചുമ, ജലദോഷം ഇത് സംബന്ധിച്ചുള്ള അസുഖങ്ങൾ കൂടുതൽ കുട്ടികളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെടുക്കേണ്ട ഒരു പ്രിക്കോഷൻസ് എന്തൊക്കെയാണ് വീട്ടിനകത്തിരിക്കുമ്പോൾ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വ്യക്തി ശുചിത്വം തന്നെയാണ് അവരെടുക്കുന്നത് എപ്പോഴും. അതായത് അവർ പുറത്തുപോയി വീട്ടിലേക്ക് കയറുമ്പോൾ കൈയും കാലും ഒക്കെ വളരെ വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ഉള്ളിൽ കയറാനായിട്ട്. മാത്രമല്ല രോഗമുള്ളവരാണെങ്കിൽ അവര് മറ്റുള്ളവരിൽ നിന്നൊരു അകലം പാലിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ വീടുകളിലൊക്കെ വെന്റിലേഷൻ കൂട്ടണം. പിന്നെ മാസ്ക് ഒരു ശീലമാക്കണം. അത് കൂടാതെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പോഷക സമൃദ്ധമായ ആഹാരം ഈ കാലങ്ങളിൽ കൊടുക്കണം. ഒരു ചെറിയൊരു പേടി എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഈ ഡോക്ടർ നേരത്തെ പറഞ്ഞ പ്രതിരോധ ശേഷി ഒരു ഇത്തിരി കുറയുന്ന ഒരു സമയമാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞ ഒരു കൺസേൺ ആണ്. നമ്മൾ ശരിക്കും അത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം അങ്ങനെ പ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ട് തന്നെ? പ്രതിരോധ ശേഷി കൂട്ടുവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയാല് ഈ പറഞ്ഞ മുലയൂട്ടലും സാധാരണയായിട്ട് കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാക്സിനേഷനും എല്ലാം അങ്ങനെ തന്നെ കിട്ടണം. കാരണം അതിനൊന്നും ഒരു കുറവ് വരുത്താൻ പാടില്ല. കാരണം അതെല്ലാം പ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോ ജങ്ക് ഫുഡ് ഒക്കെ ഒഴിവാക്കിയിട്ട് വളരെ പോഷക സമൃദ്ധമായ ആഹാരം വേണം കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. പിന്നെ അവരുടെ സ്ട്രെസ് നമ്മൾ മാക്സിമം കുറയ്ക്കണം, നന്നായി ഉറങ്ങണം. പിന്നെ ഈ പറഞ്ഞ പോലെ മാസ്ക് തുടങ്ങിയ നമ്മുടെ കോവിഡ് പ്രോട്ടോകോൾ എല്ലാം തുടർന്നും പാലിച്ചുകൊണ്ടേയിരിക്കണം. ശരിക്കും ഡോക്ടർ, അപ്പൊ വീട്ടിൽ നമ്മളിപ്പോ അടച്ചിരിക്കുമ്പോൾ കുട്ടികൾ അടച്ചിരിക്കുമ്പോൾ അവരുടെ സ്ട്രെസ് ലെവൽ ഒത്തിരി കൂടി നിൽക്കുന്ന ഒരു ടൈം കൂടാൻ ചാൻസ് ഉണ്ടോ? അവർക്ക് അതൊന്ന് റിലാക്സ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ പാരന്റ്സ്? പിന്നെ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ കോവിഡ് കാലം തുടങ്ങിയതിനു ശേഷം കുട്ടികളുടേത് മാത്രമല്ല മുതിർന്നവരുടെയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പാരന്റ്സ് എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. മാത്രമല്ല അവർക്ക് പേടിപ്പെടുത്തുന്ന ആശയങ്ങളൊന്നും അവരോട് പങ്കുവെക്കരുത്. ഇതിന്റെ സത്യാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തണം. മാത്രമല്ല അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടുന്ന പല കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. പിന്നെ അവരുമായിട്ടുള്ള ഒരു നല്ല റാപ്പോ എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അത്ര സ്ട്രെസ് ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ടൈമിൽ എല്ലാവരും ഓട്ടത്തിലാണ്. നമ്മുടെ കോവിഡ് വാക്സിനേഷന്റെ പുറകെ വാക്സിൻ സംഘടിപ്പിക്കുന്ന ഒരു ഓട്ടത്തിലാണ്. പക്ഷെ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ ഒരു വാക്സിനേഷൻ. ഈ മൺസൂൺ ടൈമിൽ കുട്ടികളുടെ ഒത്തിരി വാക്സിനേഷൻസ് സംഭവിക്കേണ്ട ഒരു ടൈമാണ്. അപ്പൊ നമ്മള് കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏതൊക്കെ വാക്സിൻസ് ആണ് മസ്റ്റായിട്ട് ഈ മൺസൂൺ ടൈമിൽ എടുക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ? ഇപ്പൊ കുട്ടികൾക്ക് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വാക്സിനുകൾ ഉണ്ട്. അതൊന്നും ഒരിക്കലും കോവിഡ് ആണെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മൺസൂൺ ആണെന്ന്, കാറ്റും മഴയാണെന്നൊക്കെ പറഞ്ഞിട്ടോ ഒന്നും മുടക്കാൻ പാടില്ല. അതെല്ലാം സമയാസമയങ്ങളിൽ തന്നെ കൊടുത്തിരിക്കണം. കാരണം ഈ മൺസൂൺ സമയത്ത് തന്നെയാണ് നമുക്ക് ഡയേറിയ വരുന്നത്. അതിനെതിരായിട്ടുള്ള റോട്ടാ വൈറസിന്റെ വാക്സിൻ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വാക്സിനുകൾ ഒന്നും ഒഴിവാക്കാൻ പാടില്ല. അതിനോടൊപ്പം തന്നെ നമുക്ക് പുതുതായി കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇപ്പൊ കുറച്ചു നാളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന വാക്സിൻ ഏതാണെന്ന് ചോദിച്ചാൽ ഫ്ലൂ വാക്സിൻ ആണെന്ന് പറയാം. അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ അത് എല്ലാ കൊല്ലവും റിപ്പീറ്റഡ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കണം. മൺസൂൺ വരുന്നതിന് മുമ്പ് എടുക്കുകയാണ് നല്ലത്. അപ്പോൾ മൺസൂൺ കാലത്തുള്ള ഈ ഫ്ലൂ വൈറസ് ആക്രമിക്കുന്നതിനെ കുറച്ചൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. കുറച്ചൊക്കെ എന്നല്ല, വളരെ കൂടുതലായിട്ട് പ്രതിരോധിക്കാൻ പറ്റും. പക്ഷേ ഇത് കുട്ടികൾ മാത്രമല്ല എടുക്കേണ്ടത്, മുതിർന്നവർ കൂടി എടുത്താൽ നന്നായിരിക്കും. കാരണം അവരുടെ മാതാപിതാക്കളും കൂടി എടുക്കുകയാണെങ്കിൽ, കാരണം അവർക്ക് വരാതിരിക്കുമ്പോഴാണല്ലോ കുട്ടികളും രക്ഷപ്പെടുന്നത്. പിന്നെ ഈ കോവിഡ് വാക്സിൻ ലഭ്യമായവർക്കെല്ലാം കൊടുക്കണം. ഓക്കെ. അല്ല ഡോക്ടർ, ഇപ്പൊ നമ്മളിപ്പോ സംസാരിച്ച പറ്റി കുറച്ചധികം അസുഖങ്ങളുടെ കാര്യം പറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ എടുത്തു ചോദിക്കുകയാണ്, നമ്മുടെ കോവിഡ്, പിന്നെ കോൾഡ്, ഫ്ലൂ, അലർജി, ഇതൊക്കെയാണ് കുട്ടികൾക്ക് ഈ സമയത്ത് കൂടുതലായിട്ടും കാണപ്പെടുന്ന ചില അസുഖങ്ങൾ. ഇത് തമ്മിലൊരു ഡിസ്റ്റിങ്ഷൻ എങ്ങനെ നടത്താൻ സാധിക്കും നമുക്ക് വീട്ടില്? ഈ കോവിഡ് എന്ന് പറഞ്ഞാൽ ഒരു വൈറൽ അസുഖം തന്നെയാണ്. അത് ഫ്ലൂ, മൂക്കിൽ, അതായത് ഫ്ലൂവും കോൾഡും അതിന്റെ ഗ്രൂപ്പിൽ തന്നെ വേണമെങ്കിൽ പെടുത്താം. അപ്പൊ ഇതിന്റെ എല്ലാം പ്രാരംഭ ലക്ഷണങ്ങൾ ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ്. അതായത് മൺസൂൺ കാലത്തുള്ള അസുഖങ്ങള് മിക്കവാറും പ്രാരംഭ ദിശയിൽ ഒരേ സിംറ്റംസ് ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് മൂക്കടപ്പ്, തൊണ്ടവേദന, ഒരു വരണ്ട ചുമ, ചെറിയ പനി, ഇതൊക്കെ ആയിരിക്കും മിക്കവാറും ഈ രോഗങ്ങളുടെയൊക്കെ പ്രാരംഭ ലക്ഷണങ്ങൾ. പക്ഷേ ഫ്ലൂവും കോൾഡും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഫ്ലൂവിനാണ് കുറച്ച് കൂടുതൽ ഗുരുതരമല്ലെങ്കിൽ കൂടുതൽ പനി ഉണ്ടാകുക, അല്ലെങ്കിൽ കൂടുതൽ ക്ഷീണം ഉണ്ടാകുക, കൂടുതൽ ശരീരം വേദന ഉണ്ടാകുക ഫ്ലൂവിനാണ്. ഈ സാധാരണ കോൾഡ്, റൈനോ വൈറസ് ഉണ്ടാക്കുന്ന കോൾഡിന് അത്രയ്ക്കുള്ള ശരീരവേദനയും പനിയും ക്ഷീണവും ഒന്നും കാണാറില്ല. പിന്നെ അലർജിയും ഇതിനോടൊപ്പം തന്നെ. അലർജി പല സീസണൽ ആയിട്ട് വരും. പക്ഷെ അലർജി നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു ചോദിച്ചാൽ, നമ്മുടെ കണ്ണിന് ചൊറിച്ചിലുണ്ടാകാം, കണ്ണിന് ചുമപ്പുണ്ടാകാം, തുമ്മലുണ്ടാകാം, പിന്നെ ചെറിയ ചുമയുണ്ടാകാം. പക്ഷെ ഈ സിംറ്റംസ് ഒന്നും ഒരു 5 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ ഒന്നും മാറില്ല. അതിങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ നേരെ മറിച്ച് കോൾഡും നമ്മുടെ ഫ്ലൂ ഒക്കെ ഉണ്ടാക്കുന്ന ലക്ഷണങ്ങളാണെങ്കിൽ അതാണ്ട് ഒരു 5, 6, 7 ദിവസങ്ങൾക്കുള്ളിൽ അത് മാറുന്നതായിരിക്കും. ഇനി കോവിഡ് നമുക്ക് ലക്ഷണങ്ങൾ കൊണ്ട് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ ആദ്യത്തെ തൊണ്ടവേദന, ചുമ, ഇതെല്ലാം കൂടാതെ കോവിഡിന് മാത്രമായിട്ട് ഒരു പക്ഷേ ഈ ഫ്ലൂവിനും ചിലപ്പോൾ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിന്ന് വരാം. പക്ഷെ കോവിഡിന് ശ്വാസതടസ്സം ഉണ്ടാകാം, അതുപോലെ തന്നെ കൂടുതൽ ക്ഷീണം ഉണ്ടാകാം, പിന്നെ മണം ലഭിക്കാതെ വരാം, ടേസ്റ്റ് ലഭിക്കാതെ വരാം. ഇതൊക്കെ കോവിഡിനും ഉണ്ടാകും. പിന്നെ കോവിഡിന് ഗ്യാസ്ട്രോഇന്റെസ്റ്റിനൽ സിംറ്റംസ് കാണാറുണ്ട്. അതായത് ഛർദി, വയറിളക്കം, വയറുവേദന, മാത്രമല്ല പുതിയ പല സിംറ്റംസും കോവിഡിന് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അപ്പൊ എന്താണെങ്കിലും ഇനിയിപ്പോ ഒരു തേർഡ് വേവ്, അതാണ് ഏറ്റവും വലിയൊരു കൺസേൺ എല്ലാവരുടെ കാര്യത്തില്. അപ്പൊ എല്ലാവരുടെ കാര്യത്തിലും പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് 18+ ഉള്ളവർക്ക് വാക്സിനേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് ഒരു ചെറിയ ആശ്വാസമാണ്. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ അതെന്നും ഒരു കൺസേൺ ആയതുകൊണ്ട് തന്നെ പാരന്റ്സ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ തേർഡ് വേവ് ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? ഈ തേർഡ് വേവ് വരട്ടെ വരാതിരിക്കട്ടെ, പക്ഷെ തേർഡ് വേവ് വരാതിരിക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും വാക്സിനേറ്റഡ് ആയിരിക്കണം. പിന്നെ നമ്മളിപ്പോ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ കോവിഡ് പ്രോട്ടോകോൾ എല്ലാവരും വ്യക്തമായി പാലിച്ചിരിക്കണം. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ പല വേരിയൻസ് ഉണ്ടല്ലോ ഈ കോവിഡ് വൈറസിന്റെ, പുതിയ ഡെൽറ്റ പ്ലസ് എന്നൊക്കെ പറഞ്ഞ ഇനിയും കൂടുതൽ വേരിയൻസ് വരാതിരിക്കണം. ഇതെല്ലാം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചെയ്യേണ്ടത്? അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും കഴിയുന്നത്രത്തോളം ആളുകൾ വാക്സിൻ എടുത്തിരിക്കുക. പിന്നെ അത് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഈ തേർഡ് വേവ് വന്നാൽ തന്നെ കുട്ടികളെ കൂടുതലായി ബാധിക്കുമെന്നൊക്കെ പറഞ്ഞാലും, പക്ഷെ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നവരുടെ എണ്ണം അത്ര കൂടുതലാകാൻ സാധ്യതയില്ല. പക്ഷെ നമ്മൾ ഗവൺമെന്റ് കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഗുരുതരമായ രോഗങ്ങളുള്ള കുട്ടികൾ, അതായത് കോവിഡ് അല്ലാത്ത ജന്മനാ തന്നെയുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങളുള്ള കുട്ടികളെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ മാസ്കും സാനിറ്റൈസർ തുടങ്ങിയ ആ ശീലങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ പുലർത്തി പോകണം. ഇതൊക്കെയാണ് നമ്മൾ തേർഡ് വേവിനെതിരായിട്ട് പാലിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ ഡോക്ടർ. പക്ഷെ
ഒരൊറ്റ ചോദ്യം കൂടെ, കാരണം ഇപ്പൊ തുമ്മലിന്റെയും ജലദോഷത്തിന്റെയും ചുമയുടെ ഒക്കെ ഒരു സമയമാണ് കുട്ടികളുടെ ഇടയിൽ എസ്പെഷ്യലി. അപ്പൊ ഈ ഒരു സമയത്ത് ഇത് പിടിപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കോവിഡ് കാര്യങ്ങൾക്ക് ചുറ്റും പാൻഡമിക് ഓടി കിടക്കുന്നുണ്ട്. അപ്പൊ അതും പിടിപെടാനുള്ള സാഹചര്യം കൂടുതലാണോ എന്നൊരു ആശങ്ക എല്ലാ പാരന്റ്സിന്റെ ഇടയിലുണ്ട്. കാരണം ഒരു അസുഖം പിടിച്ചു കഴിഞ്ഞാൽ ചുറ്റുള്ള എല്ലാ അസുഖവും നമുക്ക് കിട്ടുന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. എന്റെ അമ്മയൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. സോ അത് ശരിക്കും ഒരു മിഥ്യാധാരണയാണോ സത്യമായിട്ടുള്ള ഒരു കാര്യമാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു പേഷ്യന്റ്, ആ ഒരു കുട്ടി, ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് എക്സ്ട്രാ കെയർ നമ്മൾ ഈ സമയത്ത് കൊടുക്കേണ്ടത്? ഇത് പലപ്പോഴും പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്. കാരണം നമുക്കൊരു അസുഖം പിടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു അസുഖങ്ങൾ പിടിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്കൊരു അസുഖം എപ്പോഴാണ് പിടിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജന്റ്, ഹോസ്റ്റ്, എൻവയോൺമെന്റ്, നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ പ്രതിരോധ ശേഷി കുറച്ച് കുറഞ്ഞിരിക്കുന്ന സമയത്താണ് നമുക്കൊരു അസുഖം വരുന്നത്. ആ ഒരു അസുഖം വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ മറ്റു രോഗാണുക്കൾ കൂടി നമ്മുടെ ശരീരത്തിലേക്ക് കയറാം. സെക്കൻഡറി ബാക്ടീരിയ ഇൻഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ മറ്റേത് അസുഖവും നമുക്ക് പിടിപെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഈ സമയത്ത് ഒരു കോൾഡും ഫ്ലൂവും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്. രണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കോൾഡ് പിടിച്ചാലും ഫ്ലൂ പിടിച്ചാലും നമുക്ക് കോവിഡ് ടെസ്റ്റ് ചെയ്യാതെ ഇത് കോവിഡ് ആണോ അല്ലേന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഏതായാലും ഒരു കോൾഡോ ഫ്ലൂവോ കോവിഡോ ഒന്നും വരാതെ നമ്മൾ സൂക്ഷിക്കുകയാണ് നല്ലത്. അല്ലാതെ ഈ അസുഖം ഒന്ന് വന്നു പോയിക്കോട്ടെ, വന്നു പോകുമ്പോൾ നമുക്ക് പ്രതിരോധ ശേഷി ഉണ്ടാവും എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം കോവിഡ് 1, 2, 3 തവണയൊക്കെ വന്നവർ ഒരുപാടുണ്ട്. അതുകൊണ്ട് മൺസൂൺ അസുഖങ്ങൾ ഒന്നും നല്ലതല്ല. എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. കോവിഡ് ആയാലും സാധാരണ ഫ്ലൂ ആയാലും നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ നമ്മളെ മരണത്തിലേക്ക് വരെ നയിക്കാം. അതുകൊണ്ട് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ആണ് എപ്പോഴും എടുക്കുന്നത്. ഓക്കെ ഡോക്ടർ, താങ്ക് യു സോ മച്ച് ഡോക്ടർ. അപ്പൊ ഇത്രയും ഒരു കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതിന്, ഈ ഒരു മൺസൂൺ സമയത്ത് ചുമയും ജലദോഷവും പിന്നെ തുമ്മൽ അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ പിടിപെടുമ്പോൾ ഏറ്റവും വലിയ ആശങ്കകൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യത്തിലാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതിന് വെരി വെരി താങ്ക് യു സോ മച്ച്.